ഈ ടോപ്പിക്കിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡബിൾ സർക്കുലേഷനെ കുറിച്ചാണ്. നമുക്കറിയാം ഡബിൾ സർക്കുലേഷന് കാണാൻ കഴിയുന്നത് ഒന്ന് മാമൽസിലാണ്, രണ്ട് ഏവ്സ് അല്ലെങ്കിൽ ബേർഡ്സിലാണ്, മൂന്ന് ക്രൊക്കഡൈൽസിലാണ്. ഈ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഡബിൾ സർക്കുലേഷനിൽ നമുക്ക് രണ്ട് സർക്കുലേഷൻ ഉള്ളതായി കാണാം. ഒന്ന് സിസ്റ്റമിക് സർക്കുലേഷൻ ആണ്, രണ്ട് പൾമണറി സർക്കുലേഷൻ ആണ്. ഈ രണ്ട് സർക്കുലേഷനും കൂടി ചേർന്നിട്ടുള്ള സർക്കുലേഷനാണ് നമ്മൾ, അല്ലെങ്കിൽ ഈ രണ്ട് സർക്കുലേഷനെയും ഒരുമിച്ച് പറയുന്ന പേരാണ് എന്ത്? ഡബിൾ സർക്കുലേഷൻ. നമുക്ക് ആദ്യം സിസ്റ്റമിക് സർക്കുലേഷൻ എടുക്കാം. എന്താ സിസ്റ്റമിക് സർക്കുലേഷൻ എന്ന് പറഞ്ഞാൽ? സിസ്റ്റമിക് സർക്കുലേഷൻ മീൻസ് ടു ആൻഡ് ഫ്രം ദി ബോഡി പാർട്സ്. അതായത് ഹാർട്ടിൽ നിന്ന് ബോഡി പാർട്സിലോട്ടും തിരിച്ച് ബോഡി പാർട്സിൽ നിന്ന് ഹാർട്ടിലോട്ടുമുള്ള സർക്കുലേഷനെ വിളിക്കുന്ന പേരാണെന്ത്? സിസ്റ്റമിക് സർക്കുലേഷൻ. സിസ്റ്റമിക് സർക്കുലേഷനിൽ പങ്കെടുക്കുന്നത് ഹാർട്ടിന്റെ രണ്ട് ചേമ്പേഴ്സ് ആണ്. ഒന്ന് ലെഫ്റ്റ് വെൻട്രിക്കിൾ എന്നുള്ള ചേമ്പർ, രണ്ട് റൈറ്റ് ഏട്രിയം എന്നുള്ള ചേമ്പർ. ഇനി നമുക്ക് പൾമണറി സർക്കുലേഷൻ എടുക്കാം. പൾമണറി സർക്കുലേഷൻ എന്ന് പറയുന്നത് ടു ആൻഡ് ഫ്രം ദി ലങ്സ്. അതായത് ഹാർട്ടിൽ നിന്ന് ലങ്ങിലോട്ടും തിരിച്ച് ലങ്ങിൽ നിന്ന് ഹാർട്ടിലോട്ടുമുള്ള സർക്കുലേഷനെ വിളിക്കുന്ന പേരാണെന്ത്? പൾമണറി സർക്കുലേഷൻ. പൾമണറി എന്നുള്ള വേർഡ് കേട്ടാൽ നിങ്ങൾ ലങ്ങുമായിട്ട് കണക്ട് ചെയ്യണം, അല്ലെങ്കിൽ ശ്വാസകോശവുമായിട്ട് കണക്ട് ചെയ്യണം. പൾമണറി സർക്കുലേഷനിൽ പങ്കെടുക്കുന്നത് രണ്ട് ചേമ്പേഴ്സ് ആണ്. ഒന്ന് റൈറ്റ് വെൻട്രിക്കിൾ ആണ്, രണ്ട് ലെഫ്റ്റ് ഏട്രിയം ആണ്. ഇത് ഞാൻ ഒരു ഡയഗ്രത്തിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടി സിമ്പിൾ ആയിരിക്കും. ഇതിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് കാണാൻ കഴിയുന്നതാണ് നീറ്റ് എക്സാംസിലും ബോർഡ് എക്സാംസിലും. ഓക്കെ, സോ ഞാൻ ഇതിന്റെ ഡയഗ്രാം നിങ്ങൾക്ക് കാണിച്ചു തരാം, കുറച്ചുകൂടി എളുപ്പമായിരിക്കും നിങ്ങൾക്ക്. ഇത് പഠിക്കുമ്പോൾ കൺസെപ്റ്റ് അറിഞ്ഞു പഠിക്കുക. സപ്പോസ് നിങ്ങൾ ഏതെങ്കിലും കാരണവശാൽ മറന്നുപോയാൽ നിങ്ങൾക്ക് ആ ടൈമിൽ, എക്സാമിന്റെ ടൈമിൽ ഇത് വരച്ച നിങ്ങൾക്ക് കിട്ടും, സിമ്പിൾ ആയിട്ട് കിട്ടും. ഓക്കെ ഓക്കെ സോ റൈറ്റ് വെൻട്രിക്കിളിനും പൾമണറി ആർട്ടറിക്കും ഇടയിൽ, ഇത് റൈറ്റ് വെൻട്രിക്കിൾ ആണ്, ഇത് പൾമണറി ആർട്ടറി ആണ്. ഇതിന്റെ ഇടയിൽ നമുക്കൊരു വാൽവ് കാണാം. ആ വാൽവിനെ നമുക്ക് എന്ത് വിളിക്കാം? സെമിലൂണർ വാൽവ് എന്ന് വിളിക്കാം. അതുപോലെ മറ്റൊരു സെമിലൂണർ വാൽവ് കാണാൻ കഴിയുന്നത് ലെഫ്റ്റ് വെൻട്രിക്കിളിനും അതുപോലെ അയോർട്ടക്കും ഇടയിലാണ്. ഇത് ലെഫ്റ്റ് വെൻട്രിക്കിൾ ആണ്, ഇത് അയോർട്ടയാണ്. ഇതിനിടയിൽ നമുക്കൊരു വാൽവ് കാണാം. ആ വാൽവിനെ എന്ത് വിളിക്കാം? നമുക്ക് സെമിലൂണർ വാൽവ് എന്ന് വിളിക്കാം. ഓക്കെ, ഇത് പലപ്പോഴും ചോദിക്കാറുണ്ട്. പൾമോണറി ആർട്ടറിക്കും അതുപോലെ റൈറ്റ് വെൻട്രിക്കിളിനും ഇടയിലുള്ള വാൽവ് ഏതാണ്? അങ്ങനെ സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യൻസ് നമുക്ക് കാണാൻ കഴിയും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കാം. ഓക്കെ ആണോ? ഇനി അടുത്തതാണ് സൗണ്ടും വളരെ ഇമ്പോർട്ടന്റ് ആണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഇതിനെ ബേസ് ചെയ്ത് നമുക്ക് കാണാൻ കഴിയും. വളരെ സിമ്പിൾ ആണ്. അതായത് ട്രൈക്കസ്പിഡ് വാൽവും ബൈക്കസ്പിഡ് വാൽവും, നമുക്കറിയാം വാൽവിന്റെ ഫംഗ്ഷൻ എന്താണ്? ബ്ലഡ് ഫ്ലോ കൺട്രോൾ ചെയ്യുക, അതാണ് ഒരു വാൽവിന്റെ ഫംഗ്ഷൻ. ഈ ട്രൈക്കസ്പിഡ് വാൽവും ബൈക്കസ്പിഡ് വാൽവും ക്ലോസ് ചെയ്യുന്നത് ഒരു സൗണ്ട് ക്രിയേറ്റ് ചെയ്യും. ആ സൗണ്ടിനെ നമുക്ക് ഫസ്റ്റ് ഹാർട്ട് സൗണ്ട് അല്ലെങ്കിൽ ലെബ് സൗണ്ട് എന്ന് വിളിക്കാം. ഇതില് കൂടുതലായിട്ടും നിങ്ങൾക്ക് കാണാൻ കഴിയുക, എക്സാം പേപ്പറിൽ കാണാൻ കഴിയുക ലബ് എന്നുള്ള വേർഡാണ്. ഫസ്റ്റ് ഹാർട്ട് സൗണ്ട് എന്ന് അധികം യൂസ് ചെയ്യാറില്ല. ഓക്കെ, അതുപോലെ സെമിലൂണർ വാൽവ് ക്ലോസ് ചെയ്യുന്ന ആ സൗണ്ടിനെ വിളിക്കുന്ന പേരാണ് സെക്കൻഡ് ഹാർട്ട് സൗണ്ട് അല്ലെങ്കിൽ ഡബ് സൗണ്ട്. ഓർത്തിരിക്കുക, ബൈക്കസ്പിഡ് വാൽവും ട്രൈക്കസ്പിഡ് വാൽവും ക്ലോസ് ചെയ്യുന്ന സൗണ്ടിനെ നമ്മൾ എന്ത് വിളിക്കും? ലബ് സൗണ്ട് എന്ന് വിളിക്കും. സെമിലൂണർ വാൽവ് ക്ലോസ് ചെയ്യുന്ന സൗണ്ട് എന്ത് വിളിക്കും? നമ്മൾ ഡബ് സൗണ്ട് എന്ന് വിളിക്കും. ഓക്കെ ആണോ? ഇനി നമുക്ക് അടുത്തൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റോട് കിടക്കാം, കാർഡിയാക് ഔട്ട്പുട്ട്. എന്താണ് കാർഡിയാക് ഔട്ട്പുട്ട്? വോള്യൂം ഓഫ് ബ്ലഡ് പമ്പ്ഡ് ഔട്ട് ബൈ ഈച്ച് വെൻട്രിക്കിൾ പെർ മിനിറ്റ് ഈസ് കോൾഡ് കാർഡിയാക് ഔട്ട്പുട്ട്. അതായത് ഓരോ മിനിറ്റിലും വെൻട്രിക്കിൾസ് പുറത്തോട്ട് പമ്പ് ചെയ്യുന്ന ബ്ലഡ് വോള്യത്തെ നമ്മൾ വിളിക്കുന്ന പേരാണെന്ത്? കാർഡിയാക് ഔട്ട്പുട്ട്. പലപ്പോഴും നമുക്ക് കാർഡിയാക് ഔട്ട്പുട്ട് കാണാനുള്ള ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, നമുക്ക് എങ്ങനെ കാർഡിയാക് ഔട്ട്പുട്ട് കണ്ടുപിടിക്കാം? സ്ട്രോക്ക് വോള്യത്തെ ഹാർട്ട് റേറ്റ് കൊണ്ട് മൾട്ടിപ്പിൾ ചെയ്ത് അഥവാ ഗുണിച്ച നമുക്ക് എന്ത് കിട്ടും? കാർഡിയാക് ഔട്ട്പുട്ട് കിട്ടും. അപ്പൊ നിങ്ങൾക്ക് ഒരു സംശയം ഉണ്ടാവും, എന്താണ് സ്ട്രോക്ക് വോള്യം? സ്ട്രോക്ക് വോള്യം എന്ന് പറഞ്ഞാൽ ഈ പെർ മിനിറ്റ് എന്നുള്ളത് പെർ കാർഡിയാക് സൈക്കിൾ ആക്കി മാറ്റിയാൽ മതി നിങ്ങൾ. അതായത് വോള്യൂം ഓഫ് ബ്ലഡ് പമ്പ്ഡ് ഔട്ട് ബൈ ഈച്ച് വെൻട്രിക്കിൾ പെർ കാർഡിയാക് സൈക്കിൾ. പെർ കാർഡിയാക് സൈക്കിൾ, ഓരോ കാർഡിയാക് സൈക്കിളിലും വെൻട്രിക്കിള് പമ്പ് ചെയ്യുന്ന ബ്ലഡ് പുറത്തോട്ട് പമ്പ് ചെയ്യുന്ന
ബ്ലഡിന്റെ വോള്യത്തെ വിളിക്കുന്ന പേരാണ് എന്ത്? സ്ട്രോക്ക് വോളിയം. ഈ സ്ട്രോക്ക് വോള്യത്തെ ഹാർട്ട് റേറ്റുമായിട്ട് മൾട്ടിപ്പിൾ ചെയ്ത് നമുക്ക് എന്ത് കിട്ടും? കാർഡിയാക് ഔട്ട്പുട്ട് കിട്ടും. ഓക്കെ, സോ കാർഡിയാക് ഔട്ട്പുട്ട് കിട്ടും. ഇങ്ങനെയാണ് നമ്മൾ ഇത് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്.